ഹായ്, ഞാൻ ഡോക്ടർ കമൽമാധവ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് പനി, ചുമ എന്നിവയെ പറ്റിയിട്ടാണ്. എന്താണ് പനി? ശരീരത്തിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അത് പുറത്ത് കാണിക്കുന്നൊരു ചൂടാണ് പനി. പൊതുവേ നമ്മളെല്ലാവരും എന്താണ് ചെയ്യാറ്? ഒന്നെങ്കിൽ പാരസെറ്റമോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യാറാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശരീരത്തിന് ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആ ചൂട് പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ പാരസെറ്റമോൾ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യുന്നത് ശരിയാണ്? നമ്മൾ എപ്പോഴും ഒന്ന് ചിന്തിക്കണം. ശരീരത്തിലുള്ള ഇൻഫെക്ഷൻ ഒരിക്കലും ശരീരത്തിന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അത് നമുക്ക് പുറത്ത് തരുന്നത് ചൂടായിട്ടാണ്. ഈ ചൂടിനെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്ത് കുറയ്ക്കുകയാണ്. അപ്പോൾ അവിടെ ഇൻഫെക്ഷൻ കുറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇൻഫെക്ഷൻ കുറയാതാവുമ്പോൾ മാത്രമാണ് പേഷ്യൻസ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുക. അത് ചിലപ്പോൾ ആ ഇൻഫെക്ഷൻ എന്നുള്ളത് ചിലപ്പോൾ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് ആവാം, അല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ് ആവാം, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറീസ് ആവാം, അൾസേഴ്സ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ നമ്മൾ ആ പനീനെ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ദിവസം ബുദ്ധിമുട്ട് സഹിക്കുകയും വേണം. അതോടൊപ്പം നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റിന് ടൈം ഡിലേ ചെയ്യാണ്. നമ്മളെ വേദനകളായാലും പനിയായാലും ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തതിന് പകരം നമുക്ക് എന്താണ് ഇൻഫെക്ഷൻ ഉള്ളത് അത് കറക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചുമ. നോർമലി നമ്മൾ റെസ്പിറേറ്റ് ചെയ്യുന്നു, ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും. ഒബ്സ്ട്രക്ഷൻ, റെസ്പിറേഷൻ എടുക്കുന്നതിന് അല്ലെങ്കിൽ റെസ്പിറേഷൻ ഇൻസ്പയർ ചെയ്യുന്നതിനോ എക്സ്പയർ ചെയ്യുന്നതിനോ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടാവുന്ന കേസസിൽ ബോഡി പുറത്തേക്ക് നമ്മളെ എക്സ്പെൽ ചെയ്യാൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു സിംറ്റം മാത്രമാണ് ചുമ. ഈ ചുമ നമ്മൾ പൊതുവെ എല്ലാവരും എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും കഫ് സിറപ്പ് ഉപയോഗിച്ചിട്ടാണ് മാറ്റാറ്. അപ്പോൾ ഈ കഫ് സിറപ്പ് ഉപയോഗിക്കുമ്പോൾ രോഗം മാറുന്നുണ്ടോ? ഇല്ല. കഫ് സിറപ്പ് ഒരു ഗ്യാസ് സ്റ്റേറ്റ് ആയിട്ടുള്ള സാധനം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആ ഗ്യാസ് പോകുന്നതോടുകൂടി ആ കഫത്തിന് കുറച്ചൊരു ആശ്വാസം കിട്ടുന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ഇൻഫെക്ഷൻ അവിടെ കൺട്രോൾഡ് അല്ല. ആ ഇൻഫെക്ഷൻ അവിടെ മാറുന്നില്ല. ആ ഇൻഫെക്ഷൻ മാറിയാൽ മാത്രമേ ഉള്ളൂ ആ ചുമ അവിടെ കറക്റ്റ് ആവുന്നു. ഇല്ലെങ്കിൽ അതൊരു അക്യൂട്ട് എന്നുള്ള രോഗത്തെ ക്രോണിക് എന്നുള്ള രോഗമായി മാറി. ഇനി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഏകദേശം ഒരു 90% രോഗത്തിൻ്റെയും കാരണം നമ്മൾ ഉണ്ടാക്കുന്ന മിസ്റ്റേക്സാണ്. അത് ചിലപ്പം ഭക്ഷണത്തിലൂടെ ആവാം, ചിലപ്പോൾ നമ്മൾ കൂടുതലെടുക്കുന്ന മെഡിസിൻസ് ആവാം, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഹാർഡ് വർക്കിംഗ്, കൂടുതൽ ബുദ്ധിമുട്ടി ജോലി ചെയ്യും. പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ പൊതുവെ ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം ധരിക്കാൻ. പക്ഷേ ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മാറിയിരിക്കുന്നു. ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മാറുന്നതിനനുസരിച്ച് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കിട്ടുന്നു. എന്തൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്? ഇപ്പം നമ്മൾ ഫാഷനായിട്ട് പറയുന്ന ഡയബറ്റിക്, അതേപോലെ തന്നെ കൊളസ്ട്രോൾ, BP, ഇതെല്ലാം ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയി മാറുന്നു. എങ്ങനെയാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമുക്ക് ഉണ്ടാകുന്നത്? ഭക്ഷണത്തിലൂടെ, മരുന്നിലൂടെ. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും ശ്രദ്ധിക്കാൻ പറയുന്നത്, നമ്മൾ കുറച്ച് എക്സസൈസസ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ക്രമീകരണങ്ങൾ എന്നിവ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ നമ്മളെ രോഗങ്ങൾ കുറയാനുള്ള ചാൻസ് വളരെയധികമാണ്. പണ്ട് കാലങ്ങളിൽ എന്തുകൊണ്ടാണ് രോഗങ്ങൾ? ഇത്രയും ഹോസ്പിറ്റൽസ് ഇല്ല, ഇത്രയും ഡോക്ടേഴ്സ് ഇല്ല, ഇത്രയും നഴ്സസ് ഇല്ല, ആരുമില്ല. എന്നാലും ആൾക്കാർ ജീവിച്ചിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ മിസ്റ്റേക്സ് ആണ് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകേണ്ടി വരുന്നത്. നമ്മൾ ഭക്ഷണത്തിൽ ഉണ്ടാക്കുന്ന ക്രമക്കേടുകൾ കാരണം നമുക്ക് രോഗങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് പറയുന്നത്, ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് എ റിവാർഡ് ഓഫ് മിസ്റ്റേക്സ് ടുവേർഡ്സ് ഫുഡ്, ടുവേർഡ്സ് മെഡിസിൻ, ടുവേർഡ്സ് ഹാർഡ് വർക്ക്.